ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ 2RS വ്ലോഗ്. ഞാൻ രാജി. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നല്ലേ, ഒരു ചൈനീസ് വിഭവമാണ് ഡ്രാഗൺ ചിക്കൻ. വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കാമെന്ന് നോക്കാം. കുട്ടികൾ വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു പുതുരുചിയായിരിക്കും ഇത്. എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ബോൺലെസ് ചിക്കൻ 1/2 കിലോ, നന്നായി കഴുകി വൃത്തിയാക്കിയത്. നമുക്ക് ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 സ്പൂൺ പെപ്പർ പൗഡർ, ഒരു 2 സ്പൂൺ മൈദ, 2 സ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ, ഒന്നല്ലെങ്കിൽ 1.5 ടീസ്പൂൺ സോയ സോസ്, ഒരു മുട്ട നന്നായി ഒഴിച്ച് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. മാരിനേറ്റ് ചെയ്ത ചിക്കൻ 1/2 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് കഴിഞ്ഞ് 1/2 മണിക്കൂറിന് ശേഷം നമുക്ക് നന്നായി ചൂടായ എണ്ണയിലിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ സ്ട്രിപ്സ് ആയിട്ട് ചെറിയ കനം കുറഞ്ഞരിഞ്ഞാൽ നമുക്ക് നന്നായിരിക്കും. ചിക്കൻ്റെ സ്ട്രക്ചർ അങ്ങനെയായിരിക്കും ഡ്രാഗൺ ചിക്കൻ. ചൈനീസ് വിഭവമായതുകൊണ്ട് നമ്മൾ സോസാണ് ഉപയോഗിക്കുന്നത്. സോയ സോസ്, ടൊമാറ്റോ സോസ്, റെഡ് ചില്ലി സോസ്, ഈ 3 സോസ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോഴേ കറക്റ്റ് ആ ചൈനീസിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. നല്ല ബ്രൗൺ കളർ ആവുന്നതൊക്കെ നമുക്ക് ഫ്രൈ ചെയ്ത് കോരാം. കണ്ടില്ലേ, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. ബാക്കിയുള്ള ചിക്കനും നമുക്ക് ഇതേ എണ്ണയിലിട്ട് തന്നെ വറുത്ത് കോരാം. കുഞ്ഞുങ്ങൾ ഇപ്പോഴേ കഴിച്ചു തുടങ്ങും. അവർക്ക് ഈ ഫ്ലേവറിൽ പൊരിച്ച ചിക്കൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അവരിപ്പോഴേ കഴിച്ചു തുടങ്ങും. ചിക്കൻ കോരി മാറ്റിയതിന് ശേഷം അതേ എണ്ണയിൽ തന്നെ നമുക്ക് ഒരു 10 to 15 കാഷ്യൂ വറുത്ത് കോരാം. ചെറിയ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ വറുത്ത് നമുക്ക് കോരി മാറ്റാം. നമ്മുടെ ചിക്കന് ഈ കാഷ്യൂ ഒരു വെറൈറ്റി ടേസ്റ്റ് നൽകും. എണ്ണ മാറ്റിയിട്ട് സെയിം എണ്ണ തന്നെ കുറച്ചെടുത്ത് നമുക്കതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇടാം. അതിലേക്ക് തന്നെ 1 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് സോട്ട് ചെയ്യാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർക്കാം. ഒരു മീഡിയം സവാള ആയാൽ നന്നായി. സവാള ഏകദേശം മൂക്കുമ്പോൾ നമുക്ക് സോസസ് ഇടാം. ഞാനിവിടെ 2 സ്പൂൺ റെഡ് ചില്ലി സോസ്, എരിവ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ 3 to 4 സ്പൂൺ വരെ ആകാം. ഞാനിവിടെ 2 സ്പൂൺ റെഡ് ചില്ലി സോസ്, പിന്നെ 2 സ്പൂൺ ടൊമാറ്റോ സോസ്, അതിനുശേഷം ഒരു 1.5 സ്പൂൺ സോയ സോസ് എല്ലാം ഒഴിച്ച് നമുക്ക് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു 3 സെക്കൻഡ് നന്നായിട്ട് സോട്ട് ചെയ്യണം.
നന്നായിട്ട് ഒരു 3 മിനിറ്റ് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു വലിയ ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞത് ഇടാം. അതും കൂടി ഒരു 1 മിനിറ്റ് സോട്ട് ചെയ്യുക. ഉപ്പ് നോക്കി ആവശ്യത്തിന് ഉപ്പിടാം. 1 സ്പൂൺ പഞ്ചസാര. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇടാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ 1 സ്പൂൺ ചില്ലി സോസ് കൂടെ ഒഴിക്കാവുന്നതാണ്. ഈ സമയം നമുക്ക് കോൺഫ്ലവർ 2 ടീസ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തത് ഒഴിക്കാം. എന്തെന്നാൽ നമുക്ക് ഗ്രേവി കട്ടിയാകാൻ വേണ്ടിയാണ്. അതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ആ ഗ്രേവിയിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വച്ചിരിക്കുന്ന ചിക്കൻ ഇടാം. ഇനി ഹൈ ഫ്ലെയിമിൽ ഒരു 2 to 3 മിനിറ്റ് നന്നായിട്ട് ഫ്രൈ ചെയ്യാം. നമ്മുടെ ഗ്രേവി ചിക്കനിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഹൈ ഫ്ലെയിം വയ്ക്കുന്നത്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന കാഷ്നട്ട് ഇടാം. നമ്മുടെ ഡ്രാഗൺ ചിക്കൻ ഏകദേശം ഫിനിഷ് ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. വളരെ വെറൈറ്റി ടേസ്റ്റുള്ള ചിക്കനാണ്. എപ്പോഴും ഒരേ രീതിയിൽ കഴിച്ച് മടുത്തവർക്ക്, വെറൈറ്റി ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡ്രാഗൺ ചിക്കൻ റെഡിയായി. ഇനി ഡിഷ് ഔട്ട് ചെയ്യാം. ഡിഷ് ഔട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയനും സെസമി സീഡും ഗാർണിഷ് ചെയ്യാം. നമ്മുടെ ഡ്രാഗൺ ചിക്കൻ, റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഡ്രാഗൺ ചിക്കൻ റെഡി ടു ഈറ്റ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അറിയിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്. കീപ് വാച്ചിങ്. സീ യു നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ. ടേക്ക് കെയർ.